ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് റൂബിക്സ് ക്യൂബ് എങ്ങനെ സോൾവ് ചെയ്യാമെന്നാണ്. അതിനായിട്ട് മുന്നേ നമുക്ക് കുറച്ച് മൂവ്മെൻറ്റ്സും മെയിൻ പാർട്ടുകളൊക്കെ പരിചയപ്പെടാം. ഇങ്ങനത്തെ ഇതൊക്കെയാണ് കോർണർ പീസുകൾ. ഓരോ കോർണറിലുള്ള പീസുകൾ അല്ലേ? ഓരോ കോർണറിലുള്ള പീസുകൾ. പിന്നെ അതേപോലെ ഇതൊക്കെയാണ് എഡ്ജ് പീസുകൾ. പിന്നെ ഉള്ളത് സെൻറ്റർ പീസുകളാണ്. നമ്മൾ ഫേസ് കണക്കാക്കൽ സെൻറ്റർ പീസ് നോക്കിയിട്ടാണ്. ഇപ്പോൾ ഇത് ഗ്രീനിൻ്റെ ഫേസിലാണുള്ളത്, അതേമാതിരി ഇത് റെഡിൻ്റെ ഫേസിൽ, അതേമാതിരി ഇത് യെല്ലോൻ്റെ ഫേസിൽ, അതേമാതിരി ഇത് ഓറഞ്ചിൻ്റെ ഫേസിൽ, അതേമാതിരി ഇത് ബ്ലൂവിൻ്റെ ഫേസിൽ, അതേമാതിരി ഇത് വൈറ്റിൻ്റെ ഫേസിൽ. പിന്നെ ഇതിന് 6 സൈഡുകളാണുള്ളത്. പിന്നെ നമുക്കിനി മൂവ്മെൻറ്റ്സ് പരിചയപ്പെടാം. ഇതൊക്കെയാണ് ആർ പറഞ്ഞാൽ റൈറ്റ്, ആർ ക്ലോക്ക് വൈസ്, അതായത് ആർ ഡാഷ് പറഞ്ഞാൽ ആർ ആൻറ്റി ക്ലോക്ക് വൈസ്, റൈറ്റ് സൈഡ് ആൻറ്റി ക്ലോക്ക് വൈസ് അല്ലേ? അതേമാതിരി ഇത് എൽ ഡാഷ് പറഞ്ഞാൽ എൽ ആൻറ്റി ക്ലോക്ക് വൈസ്, ലെഫ്റ്റ് സൈഡ് ആൻറ്റി ക്ലോക്ക് വൈസ്. അതേമാതിരി എൽ പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡത്തെ ലെഫ്റ്റ് ക്ലോക്ക് വൈസ്. അതേമാതിരി ഇതൊക്കെയാണ് അപ്പുകൾ. ഇത് യു, അതേമാതിരി പോലെ തന്നെ ഇത് യു ഡാഷ്. യു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് യു ക്ലോക്ക് വൈസ്, യു ഡാഷ് പറഞ്ഞാൽ യു ആൻറ്റി ക്ലോക്ക് വൈസ്. അതേപോലെ തന്നെ ബി പറഞ്ഞാൽ ബാക്കത്തെ ഇങ്ങനെ ബി ക്ലോക്ക് വൈസ്. പിന്നെ ബി ടു പറഞ്ഞാൽ ബി 2 വട്ടം റൊട്ടേറ്റ് ചെയ്യുക. അതുമാതിരി R2 പറഞ്ഞാൽ 2 വട്ടം R റൊട്ടേറ്റ് ചെയ്യുക. ഇനി നമുക്കിത് സോൾവ് ചെയ്യൽ എങ്ങനെ നോക്കാം. അതിനേക്കാൾ മുന്നേ നമുക്കിത് കേടെത്തണം. നമ്മളിതൊക്കെ കേട് വരുത്തിന്. ഇനി നമുക്ക് ചെയ്യേണ്ടത് യെല്ലോൻ്റെ ഫേസ് കണ്ടുപിടിക്കാം. ഇവിടെയുണ്ട്. യെല്ലോ നടുവിലുള്ളുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇവിടെ വൈറ്റ് ക്രോസ് ഉണ്ടാക്കി എടുക്കണം. അതിന് പ്രത്യേകിച്ച് ഇക്വേഷൻ ഒന്നുമില്ല. ഞാൻ ഇവിടെ ഒരു വൈറ്റ് ക്രോസ് ഉണ്ടാക്കിയാണ്, നടുവിൽ യെല്ലോ വരുന്ന രൂപത്തിൽ. ഇനി നമുക്ക് ചെയ്യേണ്ടത് വൈറ്റുള്ള ഒരു പീസ് കണ്ടെത്താം. നമ്മൾ ക്രോസ് ഉണ്ടാക്കിയത് ഞാനിവിടെ കണ്ടെത്തി. അതിലുള്ളത് വൈറ്റും ഗ്രീനുമാണ്. അപ്പം നമുക്ക് ഈ ഗ്രീനിൻ്റെ ഫേസ്ക്കാക്കണം. കണ്ടോ, വൈറ്റും ക്രോസ് മാറാതെ തിരിക്കണം അല്ലേ? ക്രോസ് തെറ്റാതെ തിരിക്കണം. എന്നിട്ട് നമ്മൾ ഇത് 180 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യുക. ഇനി നമ്മൾ അത് നോക്കണ്ട, അത് ഇവിടെ താഴത്തെത്തിണ്ടാവും. ഇനി അതേമാതിരി നമ്മൾ ക്രോസ് ഉണ്ടാക്കിയപ്പോൾ കിട്ടിയ വേറൊരു വൈറ്റ് പീസ് കണ്ടെത്തുക. ഇതവിടെ ഞാൻ വൈറ്റും റെഡും ഉള്ളതാണ് കണ്ടെത്തിയത്. നമ്മൾ അതിൻ്റെ റെഡിൻ്റെ ഫേസ്ക്ക് മാച്ച് ചെയ്യാം. നമ്മളിതാ ഇവിടെ റെഡിൻ്റെ ഫേസ്ക്ക് മാച്ച് ചെയ്ത് ഇനി നമ്മൾക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്കിത് 180 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യാം. ഇതിവിടെ എത്തിയാണ്. നമ്മൾ ക്രോസ് ഉണ്ടാക്കിയപ്പോഴത്തെ വേറൊരു വൈറ്റ് പീസ് വൈറ്റ് പീസ് കണ്ടെത്തുക. നമ്മൾക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് വൈറ്റും ബ്ലൂ ഉള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് ബ്ലൂവിൻ്റെ ഫേസ്ക്ക് മാച്ച് ചെയ്യാം. അപ്പോൾ ഇത് ബ്ലൂവിൻ്റെ ഫേസിലെത്തി. നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ 180 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യാം. അത് ഇവിടെ എത്തി. നമുക്ക് ഒരു വൈറ്റിൻ്റെ പീസും കൂടി ഉണ്ട്. വൈറ്റും ഓറഞ്ചും ഉള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഓറഞ്ചിൻ്റെ ഫേസ്ക്ക് മാച്ച് ചെയ്യാം. നമ്മളിപ്പോൾ അത് ഓറഞ്ചിൻ്റെ ഫേസ്ക്ക് മാച്ച് ചെയ്ത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ 180 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു വൈറ്റ് പ്ലസ് കിട്ടിയിരുന്നു. കൂടാതെ തന്നെ നമുക്കിവിടെ ലൈനായിട്ടാണ് എല്ലാ കളറും കിട്ടിയിരിക്കുന്നത്. എഡ്ജ് പീസും സെൻറ്റർ പീസും മാച്ച് ആയിട്ടുണ്ട് അല്ലേ?